ഓണം കഴിഞ്ഞാലും ഓക്സിജനിൽ ആർപോ ഓഫർ തുടരുന്നു. ഓക്സിജൻ, ദി ഡിജിറ്റൽ എക്സ്പെർട്ട്. അനീഷ് കുമാർ, ഈ കൊടകരയിലെ കള്ളപ്പണത്തിന്റെ കാര്യത്തിലുള്ള അന്വേഷണം ഇ ഡിക്ക് അന്വേഷിക്കേണ്ടതില്ല. ഇ ഡി ആ അന്വേഷണം ഒച്ചൊഴിയുന്ന വേഗത്തിൽ കൊണ്ടുപോകുന്നു എന്ന് മാത്രമല്ല, പാർലമെന്റിൽ കൊടുത്തിരിക്കുന്ന മറുപടി ഈ കൊടകരയിലെ കള്ളപ്പണത്തിന്റെ കാര്യം പൊതുസമൂഹത്തെ അറിയിച്ചാൽ എന്തോ ബുദ്ധിമുട്ടുണ്ടോ എന്നാണ്. കൊടകരയിലെ കാര്യം പൊതുജനം അറിയരുത്, കൊടകരയിലെ കള്ളപ്പണം പൊതുജനം അറിഞ്ഞാൽ കുഴപ്പമുണ്ടാവും, പക്ഷേ കരുവന്നൂർ ബാങ്കിലെ വിഷയങ്ങൾ ഇങ്ങനെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്താൽ അതിൽ പ്രശ്നമില്ല. ഇത് രണ്ട് നിലപാടല്ലേ? ഇവിടെയാണ് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ബന്ധം സംശയിക്കുന്നതും. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ആപത്ത് വരുത്താൻ വേണ്ടിയാണ് ഇ ഡി വന്നിരിക്കുന്നത്. തീർന്നില്ല, കരുവന്നൂര് മുതൽ തൃശ്ശൂർ വരെ പദയാത്ര നടത്തുന്നുണ്ടല്ലോ സുരേഷ് ഗോപിക്ക്. സുരേഷ് ഗോപിക്ക് ഈ വിഷയത്തിൽ എന്ത് കാര്യം സാർ? അരുൺ, കൊടകര കുഴൽപ്പണ വിഷയത്തിൽ അന്വേഷണം നടത്തിയത് പിണറായി വിജയൻ്റെ പോലീസല്ലേ? ഈ കേരള സർക്കാരിൻ്റെ എല്ലാ ഏജൻസികളും വളരെ വിശദമായി തലനാരിഴ കീറി ആ വിഷയം പരിശോധിച്ചല്ലോ, അന്വേഷിച്ചല്ലോ. ഞങ്ങൾ ആരെങ്കിലും അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞോ? ഞങ്ങൾ ഏതൊക്കെ തരത്തിൽ അതിൽ തേജോവധം ചെയ്തു? എന്നിട്ട് എന്തേ, ഞങ്ങൾ ആ കേസിൽ ഏതെങ്കിലും തരത്തിൽ, കൊടകര കുഴൽപ്പണ കേസിൽ ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ആ വിഷയത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ ഈ പിണറായി വിജയൻ്റെ പോലീസിന് സാധിച്ചോ? നീ ഇ ഡി അന്വേഷിക്കേണ്ടതെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? ഏത് ഏജൻസി അന്വേഷിക്കുന്നതിലും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. കൊടകര കുഴൽപ്പണ കേസിൽ ബി ജെ പി നേതാക്കളുടെ കൈകൾ വളരെ പരിശുദ്ധമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആരും തന്നെ ഈ പറയുന്നത് പോലെ അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടുകയോ, ഞങ്ങൾക്ക് ഐ എ എസ് പരീക്ഷയുണ്ട് അതുകൊണ്ട് ഹാജരാവാൻ സാധിക്കില്ല എന്ന് മൂന്ന് തവണ ആബ്സെൻ്റ് എഴുതി കൊടുക്കുകയോ ഒന്നും തന്നെ ഞങ്ങൾ ആരും ചെയ്തിട്ടില്ല. ഇവർ വിളിച്ച സമയത്തൊക്കെ ഞങ്ങൾ ചെന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് എന്താ? സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, അന്വേഷണവുമായി സഹകരിക്കരുത്, അവർ ചോദിക്കുന്ന സമയത്ത് അറിയില്ല, ഓർമ്മയില്ല എന്ന് ഉത്തരം പറയണം എന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്. നിലപാടൊന്നും ഞങ്ങൾ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ല. ഇന്ന് എല്ലാ പത്രമാധ്യമങ്ങളും കൃത്യമായിട്ട് ആ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പത്രമാധ്യമങ്ങളുടെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. എല്ലാ പ്രമുഖ പത്രങ്ങളിലും കൃത്യമായി നിർദ്ദേശം കൊടുത്തു ഇഡിയുമായി സഹകരിക്കരുതെന്ന്. ഈ ഇ ഡി അന്വേഷണവുമായിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥന്മാര് സഹകരിക്കുന്നില്ല, അത് പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഞങ്ങൾക്ക് അറിയില്ല, ഓർമ്മയില്ല എന്നുള്ള മറുപടികളാണ് കഴിഞ്ഞിട്ടാണോ തൃശ്ശൂരിൽ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രസിഡന്റായ ഒരു സഹകരണ ബാങ്കിൽ 13 മണിക്കൂർ ഇ ഡി അന്വേഷണം നടത്തിയത് ബാങ്ക് ഉദ്യോഗസ്ഥരും ഭരണസമിതിയും അംഗീകരിക്കാഞ്ഞിട്ടും സമ്മതിക്കാഞ്ഞിട്ടുമാണോ? അല്ല, ഞാൻ ഉദ്ധരിക്കുന്നത് മാതൃഭൂമി പത്രത്തെയാണ്, ജന്മഭൂമിയല്ല. എല്ലാവരും നിഷ്പക്ഷ പത്രം എന്ന് വിശേഷിപ്പിക്കുന്ന പത്രവാർത്തയെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളൊക്കെ ഓരോ വിഷയങ്ങളിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അറിയുന്നതും പറയുന്നതും ഇത്തരത്തിലുള്ള പത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണല്ലോ, ചാനലുകളെ. ഇപ്പം നിങ്ങൾ ചാനലിൽ ഒരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ ആ വാർത്ത ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കും. ആ രീതിയിലാണ് ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. അല്ലാതെ ഞാൻ ഇ ഡി ഉദ്യോഗസ്ഥനല്ലല്ലോ, എനിക്ക് ആ കാര്യങ്ങൾ നേരിട്ട് പറയാൻ എനിക്ക് സാധ്യമല്ല. വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തായാലും ഈ അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. ഇപ്പോൾ എ സി മൊയ്തീൻ 3 തവണയാണ് ആബ്സെൻ്റ് കൊടുത്ത്, 3 തവണ ഇടിക്ക് മുമ്പിൽ ഹാജരാവാൻ അദ്ദേഹത്തിന് സമയം കിട്ടുന്നില്ല. അദ്ദേഹത്തിന് ക്ലാസ്സാണ് എന്നാ പറയുന്നത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്ന, ആയിരക്കണക്കിന് പേര് വഞ്ചിക്കപ്പെട്ട, ആത്മഹത്യയുടെ വക്കിലുള്ള ഒരു വിഷയത്തിൽ, ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തിൽ അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകാൻ തയ്യാറാകുന്നില്ല. അദ്ദേഹം ഒളിച്ചോടുകയാണ്, ക്ലാസ്സിന് പോവുക. അദ്ദേഹത്തിന്റെ പാർട്ടി ക്ലാസ്സാണോ വലുത്? ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം നിയമസഭയിൽ അംഗമാകുന്നവർക്ക് അതൊക്കെ അറിയാം. അങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടാണ് എം എൽ എമാരൊക്കെ പെർഫോം ചെയ്യുന്നത്. അതിനുള്ള പ്രിവിലേജും ഇമ്മ്യൂണിറ്റിയും ഉണ്ട്. അനിലക്കരയ്ക്കും ആ കാര്യത്തെ കുറിച്ച് അറിയാം. ഞാൻ വളരെ വേഗം ഇടവേള കഴിഞ്ഞ് തിരിച്ചു വരാം. അനീഷിലേക്കും എം എൽ എ ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് സമയമില്ല. പക്ഷേ അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ധാരാളം സമയമുണ്ടായിരുന്നു. അവരുടെ കട ഉദ്ഘാടനം ചെയ്യാൻ ഇതിനൊക്കെ എ സി മൊയ്തീന് സമയമായിരുന്നു. with Arun Kumar.